ഗാഡ് ഈസ് അവർ പ്രൊട്ടക്ടർ. ദൈവം നമ്മുടെ സംരക്ഷകനാണ് എന്ന യാഥാർത്ഥ്യം വളരെ അഭിമാനത്തോടും നന്ദിയുള്ള ഹൃദയത്തോടും വിശ്വാസത്തോടും കൂടെ നാം അറിയുന്നു. ദൈവം നമ്മുടെ സംരക്ഷകനാണ് എന്ന് നാം പറയുമ്പോൾ അവിടുന്ന് നമ്മെ നിരീക്ഷിക്കുകയും സംരക്ഷിക്കുകയും ശാരീരികമായും വൈകാരികമായും ആത്മീയമായും നമ്മെ സുരക്ഷിതരാക്കുകയും ചെയ്യുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. എല്ലാ കൊടുങ്കാറ്റിലും ആശ്വാസവും എല്ലാ യുദ്ധത്തിലും ആത്മവിശ്വാസവും നൽകുന്ന ഒരു അത്ഭുത സത്യമാണിത്. തിരുവചനം പറയുന്നു, 1, ദൈവം നമ്മുടെ സങ്കേതം, 46 സങ്കീർത്തനം 1 വാക്യം. 2, ദൈവം നമ്മുടെ പരിച, 3 സങ്കീർത്തനം 3 വാക്യം. 3, ദൈവം നമ്മുടെ ബലമുള്ള ഗോപുരം, സദൃശവാക്യങ്ങൾ 18 അധ്യായത്തിൻ്റെ 10 വാക്യം. 4, ദൈവം നമ്മുടെ ഇടയൻ, 23 സങ്കീർത്തനം 1 വാക്യം. 5, ദൈവം നമ്മുടെ മറവ്, 91 സങ്കീർത്തനം 1 വാക്യം. ഇങ്ങനെ പല നിലയിലും ദൈവം നമ്മുടെ സംരക്ഷകനായി പ്രവർത്തിക്കുന്നു. നാം കാണുന്ന പല പ്രതിസന്ധികളിൽ നിന്നും നമ്മെ അവിടുന്ന് സൂക്ഷിക്കുന്നു. ആയതുപോലെ നമുക്ക് കാണുവാൻ കഴിയാത്ത ഒട്ടനവധി പ്രതിസന്ധികളിൽ നിന്നും അവിടുന്ന് നമ്മെ സൂക്ഷിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ പ്രയാസമേറിയ അവസ്ഥകളിൽ കൂടി ദൈവം നമ്മെ കടത്തിവിടുന്നു. എന്നാൽ അവിടെ നാം ആരും താളടിയായി പോകുവാൻ അനുവദിക്കാതെ അവിടുന്ന് നമ്മെ സൂക്ഷിക്കുന്നു. തിരുവചനം പറയുന്നു, യെശയ്യാ പ്രവചനം 43 അധ്യായത്തിൻ്റെ 2 വാക്യം, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. നിന്റെ ദൈവവും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. ചില സന്ദർഭങ്ങളിൽ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു. അന്നേരങ്ങളിൽ നാം മിണ്ടാതിരിക്കുവാൻ അവിടുന്ന് ആവശ്യപ്പെടുന്നു. എല്ലാറ്റിനുമുപരി എല്ലാ സന്ദർഭങ്ങളിലും ദൈവം നമ്മുടെ ഉള്ളിൽ സമാധാനം നൽകുന്നു. God's protection is not the absence of trouble, but the presence of peace in the midst of it. ദൈവത്തിൻ്റെ സംരക്ഷണം പ്രശ്നങ്ങളുടെ അഭാവമല്ല, മറിച്ച് അതിനിടയിലുള്ള സമാധാനത്തിൻ്റെ സാന്നിധ്യമാണ്. സർവശക്തനും യുദ്ധവീരനും സർവസൈന്യാധിപനുമായിരിക്കുന്ന നമ്മുടെ കർത്താവ് നമ്മോടൊപ്പമുണ്ട് എന്നുള്ളത് തന്നെ എത്രയോ ആശ്വാസമാണ്. He goes before us to prepare the way. നമുക്ക് വഴിയൊരുക്കുവാൻ അവിടുന്ന് നമ്മുടെ മുമ്പിൽ പോകുന്നു. And behind us to guard our steps. നമ്മുടെ കാലടികൾ കാക്കുവാൻ നമ്മുടെ പിന്നിൽ നടക്കുന്നു. നമുക്ക് ധൈര്യം നൽകാൻ നമ്മുടെ കൂടെയും നടക്കുന്നു. Have a blessed day.